76-ാം സ്വാതന്ത്ര്യ ദിനാഘോഷവേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി. സ്വാതന്ത്ര്യ ഇന്ത്യയുടെ വജ്ര ജൂബിലി വാർഷിക ദിനം കൂടിയാണെന്ന് രാജ്ഘട്ടിലെത്തിയ പ്രധാനമന്ത്രി പുഷ്പാർച്ചനയും നടത്തി. ഐതിഹാസിക ദിനമെന്നാണ് ഇന്ന് മോദി പറഞ്ഞത്. അതേസമയം ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയും അനുസ്മരിച്ചു. രാജ്യം പുതിയ ദിശയിലേക്കെന്ന് മോദി വ്യക്തമാക്കി. സ്വാതന്ത്ര്യ സമര സേനാനികളെയും അദ്ദേഹം അനുസ്മരിച്ചു. ഇത് 9-ാം തവണയാണ് മോദി ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിച്ച പ്രധാനമന്ത്രി മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, അംബേദ്കർ, സവർക്കർ എന്നിവരുടെ പേരെടുത്ത് പരാമർശിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ എണ്ണമറ്റ പോരാളികളാണ് ബ്രിട്ടീഷുകാരെ വിറപ്പിച്ചത്. അവരെ താൻ ബഹുമാനത്തോടെ വണങ്ങുന്നു. 75 വർഷം നീണ്ട യാത്രകൾ ഉയർച്ചകളും താഴ്ചകളും നിറഞ്ഞതായിരുന്നുവെന്ന് മോദി വ്യക്തമാക്കി. രാജ്യത്തിനായി പോരാടിയവരെ ഓർക്കണം, ജീവൻ പണയം വെച്ചവരെ അനുസ്മരിക്കണം. അതിനുവേണ്ടിയാണ് അമൃത് മഹോത്സവം എന്നും നരേന്ദ്രമോദി പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വനിതകളെ മോദി പ്രത്യേകം പരാമർശിച്ചു. ഇന്ത്യക്ക് ഭീകരവാദം പലതവണ വെല്ലുവിളി ഉയർത്തിയിട്ടും ഇന്ത്യ മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇന്ത്യയുടെ വിഭജനകാലം പിന്നിട്ടത് വേദനയോടെ കൂടെയാണ്. ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവാണ്, അതാണ് നമ്മുടെ കരുത്ത്. 91 കോടി വോട്ടർമാരും നമ്മുടെ അഭിമാനമാണ്. 75 വയസ്സിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. ഉയർച്ചയും താഴ്ചയും കണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ വെല്ലുവിളികൾ ഏറ്റെടുത്ത് ആഗോളതലത്തിൽ വലിയ ശക്തമായി മാറുകയും ചെയ്തു. എല്ലാ പൗരന്മാർക്കും മാറ്റം വേണം. അവരുടെ എല്ലാ സ്വപ്നവും പൂർത്തീകരിക്കുന്നത് കാണാൻ അവർക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്നും മോദി പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിൽ ആദിവാസി ജനതയുടെ സംഭാവന മറക്കാൻ പറ്റില്ല. ഭഗവാൻ ബിർസ മുണ്ട, അല്ലൂരി സീതാരാമ രാജു, സിദ്ധു കാൻഹു, ഗോവിന്ദ് ഗുരു എന്നിവരൊക്കെ മറക്കാനാവാത്തവരാണ്. അടുത്ത 25 വർഷം രാജ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 5 കാര്യങ്ങളിൽ ശ്രദ്ധ വേണം: വികസിത ഇന്ത്യ, അടിമത്ത മനോഭാവം ഇല്ലാതാക്കൽ, പാരമ്പര്യത്തിലുള്ള അഭിമാനം, ഐക്യം, പൗരന്റെ കടമ നിറവേറ്റൽ എന്നിവയായിരിക്കണം അടുത്ത 25 വർഷത്തേക്കാണ് നമ്മുടെ ലക്ഷ്യമെന്നും മോദി പറഞ്ഞു.